Wait. Oh, I'm sorry. Thanks. I'm very, very sorry. It's okay. New admission? Yeah. I'm Smita. I'm Gauri. I am Lucy Jasmine. Hello. Hi, everybody. I am Harry. Malayalathil Harry ennu vilikkum. I am Vinod. Malayalathil ആക്കിയതാണല്ലേ ഞങ്ങളും ഈ കോളേജിലാണ് പഠിക്കുന്നത് ഞങ്ങളും കൂടി ഒന്ന് പരിഗണിക്കണം ബൈ ദ ബൈ ഫസ്റ്റ് ഇയർ ആണല്ലേ യാ അതെ നിങ്ങളോ ഞങ്ങൾ ഫസ്റ്റ് ഇയർ ആ നാദേ ജഹം ബക്ക് ആഹാ അബ്ഡോമൻ എക്സർസൈസ് നന്നായി ചെയ്യണം വയറിലെ മസിലുകൾക്ക് ഉറപ്പ് പോരാ ശരി ടീച്ചർ അഡ്മിഷൻ കിട്ടി കഴിഞ്ഞാൽ ഈ ഉണർവ് ഉന്മേഷം ഒന്നും കാണാറില്ല എങ്ങനെയെങ്കിലും കോഴ്സ് ഒന്ന് പാസ്സായി ഏതെങ്കിലും ഉടങ്കുല്ലി സ്കൂളിലോ സ്വാശ്രയ കോളേജിലോ പൈസ കൊടുത്ത് ജോലി വാങ്ങി വെറുതെ പല്ലിന്റെ ഇട കുത്തി ഇരിക്കുകയാണ് എല്ലാവർക്കും താല്പര്യം അതുകൊണ്ട് പറഞ്ഞു പോയതാ ഞാൻ അങ്ങനല്ല സാർ പിന്നെ ഞാൻ എങ്ങനെയാണെന്നാണോ താൻ പറയുന്നത് ഞാൻ അങ്ങനല്ല സാർ പറഞ്ഞത് പിന്നെ എങ്ങനെയാണോ താൻ പറഞ്ഞത് എന്നോട് തർക്കിക്കുന്ന ഇവൻ ആര് അർണോൾഡ് സാറേ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പരിസരം നോക്കാതെ തുപ്പരുതെന്ന് വെറുതെ എന്റെ സ്വഭാവം മാറ്റിക്കരുത് സോറി സാർ എന്താടോ എടോ ഒക്കെ പഴയകാലം ഞാനിവിടുത്തെ പ്യൂണ എന്താ പ്യൂൺ സാർ നമ്മൾ അഡ്മിഷൻ കാർഡ് അയച്ചാൽ ഒരാൾ മാത്രം റിപ്പോർട്ട് ചെയ്തില്ല അഡ്മിഷൻ ടെസ്റ്റിലെല്ലാം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു അർജുൻ അവനാര് പാണ്ഡവനാ അതാ ഒരു കാര്യം ഞങ്ങോട്ട് മാറിയിന്ന് മൂന്ന് പ്രാവശ്യം എന്റെ പേര് ഉറക്കാ വിളിക്ക് വരുന്നെങ്കിൽ വരട്ടെ ഇല്ലെങ്കിൽ അടുത്ത ആൾക്ക് കൊടുക്കാം ഓക്കെ സാർ അർജുൻ സ്കേറ്റിംഗ് ചാമ്പ്യൻ ആണല്ലേ അല്ല തെന്നി പോയതാ എന്താ പേര് അർജുൻ ലേറ്റ് ആണല്ലോ സോറി സാർ ലേറ്റ് ആണെങ്കിലും ലേറ്റസ്റ്റ് അതാ വന്നിരിക്കേ എല്ലാം പുതിയ ഫാഷൻ ആണ് സാർ ഇതും പുതിയ ഫാഷൻ ആണോ ഞാൻ പ്രവർത്തിക്കുന്നു എന്റെ പെങ്ങളാവണേ ഇതാരാണെന്ന് നിനക്കറിയോ ചിനു നളിൻ ആക്ഷൻ കോളേജ് ഹീറോയെ പറ്റി ചേട്ടൻ എപ്പോഴും പറയാറുണ്ട് കഴിഞ്ഞ രണ്ട് വർഷത്തെ കോളേജ് ഹൈ ജമ്പ് ചാമ്പ്യൻ പഠിത്തത്തിൽ അത്ര മോശമല്ല എന്നാ എല്ലാ തരം തോന്നിയാസങ്ങളുടെയും നേതാവ് എന്താ ശരിയല്ലേ ഹലോ ഹലോ ഇത് ചക്രവർത്തി ചക്രവർത്തി എന്ന് പേരേ ഉള്ളൂ കുര്യലിന്റെ മോനാ ഓ മച്ച ഞാൻ പ്രഭുവിന്റെ മോനാ പ്രഭാകർ ആരപ്പെടാ പ്രഭു ആര ഗുഡ് മോർണിംഗ് സാർ ഗുഡ് മോർണിംഗ് പ്രിൻസിപ്പൽ നോക്കി പരിചയപ്പെടലൊക്കെ പിന്നെ ഓക്കേ സീ യു Bye, Chinu, Nalin, action! Thanks. First year, Anale. അതെ തോന്നി എന്താ പേര് അർജുൻ തോന്നി അതങ്ങനെ വരൂ അതങ്ങനെ സംഭവിക്കൂ ഈ ലോകത്തിന്റെ ഒരു പോക്കേ അങ്ങനെ അങ്ങോട്ട് പോയാലോ എന്റെ പേരണ്ടേ എന്താ എന്റെ പേര് എനിക്കറിയില്ല ലാലി എങ്ങനെ ലാലി ആ മെഡിക്കൽ ശരി അപ്പൊ നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് സംസാരിക്കാം ഞാനിപ്പോ കുടിച്ചു എന്റെ ഒരു സന്തോഷത്തിന് കാപ്പി കുടിക്കണം അയ്യോ ഞാനിപ്പോ കുടിച്ചുള്ളൂ പ്ലീസ് ഒരു ഉഗ്രം കാപ്പി അല്ല ലാലി കുടിക്കുന്നില്ലേ അർജുൻ കഴിക്കി അതാണ് എന്റെ ഒരു സന്തോഷം
എന്തെങ്കിലും ഒന്ന് കഴിച്ചാലോ? അയ്യോ വേണ്ട. പിന്നെ രണ്ട് പൊറോട്ടയും ഇത്തിരി ഇറച്ചിയും കഴിച്ചിട്ട് ആരും തല്ലുകലാന്ന് പോണില്ല. എനിക്ക് വേണ്ട ഞിട്ട. എന്റെ ഒരു സന്തോഷത്തിന് ദേ രണ്ട് പൊറോട്ട ഇത്തിരിക്കോളം ബീഫും. എങ്ങനെയുണ്ട്? അപ്പൊ ഒരു ചിക്കൻ ഫ്രൈ കൂടി കഴിക്കാം. അയ്യോ വേണ്ട. എന്റെ ഒരു സന്തോഷത്തിന് ഒരു ചിക്കൻ ഫ്രൈ ലെഗ് പീസ് തന്നെ വേണേ. ഈ ലെഗ് പീസ് ആവുമ്പോ കടിച്ച് വലിച്ചൊക്കെ തിന്നല്ല. ഇതൊക്കെ ഇപ്പൊ പ്ലേറ്റിലായ എന്താ ബില്ലേ? എന്റെ ഒരു സന്തോഷത്തിന് ഇത് മോൻ തന്നെ കൊടുത്തേക്ക്. തന്റെ സന്തോഷത്തിന് ഞാൻ എന്തിനു കൊടുക്കണം? മോന്റെ പേരെന്താ? അർജുൻ. പേര് അർജുൻ എന്നാണെങ്കിലും തീറ്റ ഭീമൻ കേട്ടോ. ഇതെന്റെ ക്യാൻറ്റീന. ഞാനാ മുതലാളി, ഓണർ, പ്രൊപ്രൈറ്റർ, കോൺട്രാക്ടർ. ദേ തിന്നാ പാപം, കാശ് കൊടുത്താ തീരും. ഇതാ ക്യാൻറ്റീൻ നിയമം. ഒന്നും അറിയില്ല. ഇവിടെ രണ്ട് പൊറോട്ട വരാം. എന്റെ ഒരു സന്തോഷത്തിന് കാശ് കൊടുത്ത് എന്റെ പോടേ. കാലത്തെത്തി പിന്നാ തേരൽ തത്തി കിന്നാരത്തിങ്കിൽ തന്നു കാണാട്ടം മാനത്തെ മിന്നൽ ചാക്കിൽ മാരത്തോണോട്ടം കാണാൻ തുമ്പപ്പൂ പട്ടം കിട്ടും കാറ്റും കൈനീട്ടം. ഓർമ്മയുണ്ടല്ലോ, തെറ്റിയാ മീശ പോകും.
ഇവന്റെ മീശ പോകുന്നുള്ളത് ഉറപ്പാ അല്ല അവന്റെ അവന്റെ രക്ഷിക്കണമെന്നുണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ തുടർച്ചയായി വെറും 4 പ്രാവശ്യം ബാസ്കറ്റ് ചെയ്താൽ മതി സൗദി അറേബ്യ ബാസ്കറ്റിലേക്ക് മീശ കളയത്രേ എനിക്കിതൊന്ന് കണ്ടിരിക്കാൻ വയ്യ പടക്കു അല്ല മച്ചത് എന്ത് കണ്ടിരിക്കണേ നാളെ മച്ചയ്ക്ക് അവളോട് ഇഷ്ടം പറയുമ്പോൾ ഇത് തന്നെ ചെയ്യേണ്ടി വരട്ടോ അവളെങ്ങാനും മച്ചയോട് ബാസ്കറ്റ് ചെയ്യാൻ പറഞ്ഞ സർവ്വതും കൊളവും അതെന്താ അങ്ങനെ അയ്യേ മച്ച മീശിലാണ് ഭയങ്കര വൃത്തിയാടാ പടവണ്ടാരം പോലെ അവർ കക്കൂസ് ഉണ്ടാക്കിയിട്ടുണ്ടേ ഒന്നിനും പൈപ്പില്ല എല്ലാ സമയത്തും ഇത് ക്ലാസ് റൂം അല്ല ബാത്റൂമാ അയ്യോ പെറ്റ തള്ള പൊറുക്കുകയല്ലേ ഓ ഇവനൊക്കെ എന്താണോ കഴിക്കുന്നത് എടാ അത് എന്റെ കക്കൂസാണ് എന്റെ തന്റെ ശ്രീധനം കിട്ടിയതാ ഓ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ശ്രീധനം കിട്ടിയവല്ലേ അയ്യോ എന്റെ ശബരിമല മുരുക അയ്യോ ആരെങ്കിലും ഒന്ന് ഇറങ്ങി തടാ ഞാൻ സീരിയസ് ആണ് അയ്യോ ഓ എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് അയ്യോ എടാ ഞാൻ കേറട്ടാ ഇവന്റെ ഷോ കഴിഞ്ഞോ ഓ ഇതിന് വെറും മുനിസിപ്പാലിറ്റി ആണേ അയ്യോ മോർണിംഗ് സാർ കുളയും പല്ലുളിയാട്ടൊക്കെ നടന്നോ പോയി പ്രാക്ടീസ് ചെയ്തോ പ്രാക്ടീസ് ചെയ് അയ്യോ ഏ കോർപ്പറേഷൻ യെസ് കക്കൂസൊക്കെ ക്ലീനായി ഇനി കുളിമുറികളെ ക്ലീൻ ചെയ്തോളൂ കുളിമുറി അല്ലടാ നിന്നെ ക്ലീൻ ചെയ്യേണ്ടത് അയ്യോ സോറി കക്കൂസ് മാറി അല്ല ആള് മാറി ലിസൺ പ്രാക്ടീസ് മുടക്കരുത് പ്രാക്ടീസ് മുടക്കരുത് എന്താ ചേട്ടാ ഇത് എപ്പോ വിളിച്ചാലും പരിധിക്ക് പുറത്ത് പരിധിക്ക് പുറത്ത് എന്ന് മാത്രം പറയുന്നത് വേറെ ആരും വിളിച്ചിട്ട് കംപ്ലൈന്റ് ഇല്ലല്ല നീ വല്ല പെമ്പിളരെയൊക്കെ വിളിച്ചത് അല്ലേ അത് പറ അപ്പൊ ടെലിഫോൺ കാർക്ക് വരെ മനസ്സിലായ മോനെ നിങ്ങളുടെ പെരുമാറ്റം പരിധി വിട്ടതാണെന്ന് അതുകൊണ്ട് മുന്നറിയിപ്പ് നൽകുകയാണ് നിങ്ങൾ പരിധിക്ക് പുറത്താണ് നിങ്ങൾ പരിധിക്ക് പുറത്താണ് മനസ്സിലായില്ലേ ഒരു സാധു വ്യത്യാസം ഇന്നലത്തെ വല്ല ആണോ തോന്നിയാസം പറയരുത് ഇന്നലെ ഞായറാഴ്ച ആയിട്ട് ഈ ക്യാൻറ്റീൻ മാത്രമല്ല ലോകത്ത് ഒരു ക്യാൻറ്റീൻ തുറക്കൂല അപ്പൊ ശനിയാഴ്ചത്തായിരിക്കും ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ നിന്റെ അപ്പം വന്നുണ്ട് പിന്നെക്കോ അല്ലെങ്കിൽ തന്നെ ഉണ്ടം പുരിക്കുക എന്താ ആഴ്ച പക്ഷെ ഒരു കാര്യം ഉറപ്പ് തരാ ഇത് തിന്നാ ആര് ചാവൂല അതെന്റെ ഉറപ്പ് എന്താ ഉറപ്പോ അതെന്താ ഉറപ്പ് അല്ല ഈ ടിവിയിലെ പരസ്യത്തില് മോഹൻലാലിന്റെ ഉറപ്പ് നിനക്ക് ഉറപ്പില്ലേ എടാ ഒരു ഉണ്ടം പുരിക്ക് ഞാൻ ഉറപ്പ് നൂറാ ഒരു പത്തുണ്ടം അവര് പോഞ്ഞിരുത്തോ വീട്ടിൽ കൊണ്ടുപോന വീട്ടിലെ പിള്ളേർക്ക് കൊടുക്കാൻ ഈ വീടിന്റെ പരിസരത്തൊക്കെ പട്ടികളുടെ ഭയങ്കര ശല്യോ പട്ടികളെ വെച്ച് കൊല്ലാനാ ആ പട്ടികളെ അല്ല നിങ്ങളെ നിങ്ങൾ ഒന്നേ വില തുച്ഛം ഗുണം വെച്ചം ആരും അറിയാതെ റൂമിൽ വെച്ച് പ്രാക്ടീസ് ചെയ്തു നന്നായി ബാസ്കറ്റ് ചെയ്യാൻ പഠിച്ചതിന് ശേഷം പ്രേമം പറഞ്ഞാൽ മതി മീശ പോവില്ല പിന്നെ വാടകയോ ഒരു ദിവസത്തേക്ക് 5 രൂപ മാത്രം ഓൺലി 5 rupees ഇതെന്താ മീൻ വല്ലേ അപ്പൊ അറിഞ്ഞില്ലേ ഇവനാ സ്മിതയോട് ഇഷ്കി ഇഷ്കി പേര് പേര് അതുകൊണ്ട് ഇവൻ തോറ്റാ പകുതി മീശ പോവും അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനാ പ്രേമോ ആണോടാ അവക്ക് നിന്നോട് ഇഷ്ടമുണ്ടോ ഉണ്ട് അവളുടെ ഫ്രണ്ട്സിനെ പഠിച്ചിട്ട് ആ കുട്ടി എന്നോട് പറയാത്തതാ എങ്കിൽ അവളോട് ആരും ഇല്ലാത്ത നേരത്തെ നിന്റെ ഇഷ്ടം പറഞ്ഞാ മതി പറഞ്ഞ
എടാ നിന്നോട് യഥാർത്ഥ ഇഷ്ടമുണ്ടെങ്കിൽ ആ കുട്ടി ഈ വിവരം ആരോടും പറയില്ല. ഇവൻ അങ്ങനെയൊക്കെ പറയോട്ടാ, പകുതി മീശ പോയത് നിനക്കാ മോശക്കേട്. ഇയാളുടെ മീശ പോയത് ഇങ്ങനെയാണ്. ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് മീശയില്ല, ഞങ്ങളുടെ വീട്ടുകാരൻ അങ്ങനല്ലേ. മീശയില്ല പറമ്പില്ലാലി. ഐ ഈ അഡ്രസ്സിൽ കത്ത് വിട്ടോക്ക്, കിട്ടും നോക്കല്ലോ. പിന്നെ ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവനെ എന്തെങ്കിലും നേടും, അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. നിങ്ങളൊന്ന് ഞാൻ നിക്ക് റിസ്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കാര്യം ഓർത്തത്, നീ കഴിഞ്ഞ ആഴ്ച പനി പിടിച്ചപ്പോ ഒരു പാക്കറ്റ് റിസ്ക് വാങ്ങിച്ചിരുന്നു, അതിന് കാശ് തന്നിട്ടില്ല. ചായ നിനക്കറിയില്ല, ഞാൻ ഈ കാന്റീൻ സാധനം കഴിക്കാറില്ലെന്ന്. മനുഷ്യന്മാരെ കൊല്ലാനായിട്ട് ഒരു സാധനം വന്നേക്കുന്നു, മനുഷ്യന്മാരെ കൊല്ലുന്ന സാധനം എനിക്ക് തന്നത്. എന്നെ കാണിക്കല്ലേ, നീ ഉദ്ദേശിച്ചിടത്ത് തന്നല്ലേ കൊണ്ടത്. എന്താ സാർ, അല്ലെങ്കിൽ ഇവൻ ഇനിയും ഉന്നം പരീക്ഷിക്കും. സാർ ക്ലാസ്സിലേക്ക് എന്തിനാ വീണ്ടും എറിഞ്ഞു വീഴ്ത്താനാ? ഇനി ഞാൻ സൂക്ഷിച്ചേ നടക്കും. ഞാനിവിടെ പാർക്ക് ചെയ്താ സോറി സാർ, ഒരു കുപ്പി ലോറി കൊണ്ട് വരാഞ്ഞത് ഭാഗ്യം. അറിയാത്ത പുള്ള അച്ചൊറിയും പറയും. ഒരുപോലെ ബാധകമാണ് മോളെ. പക്ഷേ ഒന്ന് മാത്രം അറിയാം, ഒരുപാട് പരിമിതികൾ എനിക്കുണ്ടെങ്കിലും ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, എനിക്ക് എന്റെ സ്മിതയെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഹലോ, പോവാണോ? എഴുത്തിലെ വീറൊക്കെ കണ്ടപ്പോ ഞങ്ങള് വിചാരിച്ചു ആൺകുട്ടിയായിരിക്കും. കളിയാക്കണ്ട. ഒരാണിന് ഒരു പെണ്ണോട് ഇഷ്ടം തോന്നുന്നത് പറഞ്ഞാ അതൊരു പുതിയ കാര്യമൊന്നുമല്ല. അതിനിങ്ങനെ അഞ്ചു പ്രാവശ്യം ബാസ്കറ്റ് ബോൾ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ വിവരക്കേണ്ട കൂടുതലാ. ഹലോ ഹലോ, കൂടുതൽ ഡയലോഗ് ഒന്നും കാച്ചണ്ട. കൂട്ടുകാരനോട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാണെങ്കിലേ, ദാ താങ്കളൊന്ന് ട്രൈ ചെയ്ത് സഹായിക്കേ. പരസ്യമായി എന്റെ വക ഒരു കിസ് കൂടി തരാം. ഈ ഓഫർ സ്വീകരിക്കാം. പോയാൽ ഒരു മീശ, കിട്ടാൻ ഒരു കിസ്, ഒന്ന് ട്രൈ ചെയ്യാം. ഇത്രയും നല്ലൊരു ഓഫർ തന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള ധൈര്യം ആർക്കുമില്ലേ? നിങ്ങളൊക്കെ പുരുഷ ഗണത്തിൽ പെടുന്നവർ തന്നെ അല്ലേ? കുട്ടി കടന്നു വന്നിരിക്കുകയാണ്. എല്ലാരും കൈയടിച്ചേ. ഇവനെന്തിനുള്ള പുറപ്പാടാ? വീശ കളയാനുള്ള പുറപ്പാടാ. മുന്നേറുകയാണ്.
അഗ്രദാനാമത്തെ ബോളും ബാസ്കറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ അർജുൻ അജയ്യനായി മുന്നേറുകയാണ്. ഇനി കിസ്സിലേക്കുള്ള ദൂരം വെറും ഒരു ബോൾ മാത്രം. നമ്മുടെ അനിലിന്റെ വെരിഫിക്കേഷൻ ഉള്ള പേപ്പേഴ്സ് ആണ്.
പോർ ബോയ്. നല്ല ഭാവിയുണ്ടായിരുന്ന പയ്യനായിരുന്നു. എല്ലാ പ്രൊസീഡിങ്സും ഒന്ന് സ്പീഡപ്പ് ചെയ്യണം. നമ്മുടെ ഭാഗത്തൊരു താമസം വേണ്ട. യെസ് സർ. അല്ലെങ്കിൽ വേണ്ട, വെരിഫിക്കേഷൻ ഞാൻ തന്നെ പോയിക്കോളാം. ഞാൻ പോകുന്ന വഴിക്കാണല്ലോ. ഓക്കെ സർ. അല്ല ഗൗരി, ഇന്നലെ പറഞ്ഞ കിസ്സില്ലേ, അതെനിക്ക് എന്നാ മതി, ഞാനത് അവന് കൊടുത്തോളാം. പിന്നെ അവനത് വേണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതെങ്കിൽ തിരിച്ചെന്നേക്കാം. എന്താ ഗൗരി കാര്യം പറ, എന്താ പറ്റിയത്? നമുക്ക് ഇവിടെ പോകാം ചേട്ടാ. പഠിപ്പ് നിർത്തി പോകാൻ മാത്രം എന്താ ഉണ്ടായത്? എന്റെ കൂട്ടുകാരുടെ മുന്നിലൊക്കെ ഞാൻ ചെറുതായി പോയി. ഇനി അവരുടെ അടുത്ത് അഭിനയിച്ചു നിൽക്കാൻ എനിക്ക് വയ്യ. അയ്യേ, ഇത്ര സില്ലിയാണോ എന്റെ അനിയത്തി? ഈ ഒരു ചെറിയ കാര്യത്തിനാണോ കോളേജ് വിട്ട് ഓടുന്നത്? മോളൊരു തമാശ കാണിച്ചു, അവരും കാണിച്ചു. എല്ലാ പ്രാവശ്യവും മോളല്ലേ ജയിക്കാറുള്ളത്, ഈ ഒരൊറ്റ പ്രാവശ്യമല്ലേ തോറ്റിട്ടുള്ളൂ. അത് അതിന്റെ സ്പിരിറ്റിൽ അങ്ങ് എടുത്താണ്. നമുക്കേ തരം കിട്ടുമ്പോ പകരം കിട്ടും. എന്റെ കൂട്ടുകാർ വിഷമിക്കുന്നുണ്ടപ്പോ, പെട്ടെന്നൊരു വാശി കയറി ചെയ്ത. അല്ലാതെ മനഃപൂർവ്വം കുട്ടിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. റിയലി സോറി. ഹേ, ഇറ്റ്സ് ഓക്കെ അർജുൻ, അതെല്ലാം ഞങ്ങൾക്ക് അതിന്റെ റൈറ്റ് സ്പിരിറ്റിൽ എടുക്കാൻ കഴിയും. ഞങ്ങള് ചേട്ടനും അനിയത്തിയും കൂടെ ഞങ്ങളുടെ മാത്രം ചില സ്വകാര്യങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്. ഊതി വീർപ്പിച്ചു കൊണ്ടുവന്നൊരു കാര്യം എത്ര പെട്ടെന്നാ പൊട്ടിപ്പോയത്? അർജുൻ മാപ്പും പറഞ്ഞു. എന്താ സമാധാനമായില്ലേ? ഇതുപോലെ നന്നായിട്ടൊന്ന് ചിരിക്കേ. കവളിൽ എന്താണോ കുരിശ്? ഒന്നും പറയണ്ട സാറേ, അടുത്ത വീട്ടിൽ ടി വി കാണാൻ പോയപ്പോ ആന്റിനെ പിടിച്ചതാ. ഓ, ഷോക്ക് അടിച്ചതാണോ? ഏ അല്ല, അവരുടെ ഭർത്താവ് അടിച്ചതാ. ആന്റിയെ കയറി പിടിച്ച ആന്റിയുടെ ഭർത്താവ് അല്ലാതെ പിന്നെ സാർ അടിക്കും? ഇത് ആദ്യത്തെ അനുഭവമാണോ? അതെ. പ്രാക്ടീസ് ചെയ്യൂ. പോയി പ്രാക്ടീസ് ചെയ്യണോ? എന്റെ നടുവീ. അവൻ ഉന്നം തെറ്റി. പാവോ കുഞ്ഞോറ സാർ, ആ മനുഷ്യന്റെ കാര്യം കൊണ്ടാണ് ഞാനിവിടെ കഴിഞ്ഞു പോകുന്നത്. 7 വർഷം മുമ്പ് ഞാനിവിടെ ജോയിൻ ചെയ്യുമ്പോൾ ഞാനായിരുന്നു ഏറ്റവും വലിയ ചാട്ടക്കാരൻ. ജമ്പറേ, ലോങ് ജമ്പർ. ആഹാ, അപ്പൊ ലാലി ഇവിടുത്തെ സ്റ്റുഡന്റ് ആയിരുന്നു. പിന്നില്ലേ, അന്നത്തെ ബെസ്റ്റ് ജമ്പറായിരുന്നു ഞാൻ. എന്നെ ഹനുമാൻ ലാലിന്നല്ലേ എല്ലാരും വിളിച്ചിരുന്നത്. ഈ മോന്ത കണ്ടിട്ടാ? ഏയ്, ചാട്ട കണ്ടിട്ട്. ആ സമയത്ത് ആ കെട്ടിക്കാൻ പ്രായമായ 3 പെങ്ങാമാരെ എന്നെ ഏൽപ്പിച്ചിട്ട് അപ്പച്ചൻ ജീവിതത്തിന്റെ ഫിനിഷിംഗ് പോയിന്റ് കടന്നുപോയത്. അതോടെ എന്റെ ചാട്ടവും നിന്നു. പിന്നെ ഈ അടുത്ത കാലത്ത് എനിക്ക് മനസ്സിലായത് എന്റെ പെങ്ങാമാരെ എന്നെക്കാ വലിയ ചാട്ടക്കാരാണെന്ന്. അവര് ഓരോരുത്തമാരോട് ചാടിപ്പോയി. എന്നിട്ട് എന്തപ്പോ അവര് സ്റ്റാർട്ടിംഗ് പോയിന്റ് തന്നെ തിരിച്ചു വന്ന്. സ്റ്റാർട്ടിംഗ് പോയിന്റ്? ആ വീട്ടില്, അതാണല്ലോ ഓരോരുത്തരുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. പെങ്ങാമാര് വെറും കൈയോടല്ല വന്നത്, കയ്യിൽ ഓരോ ട്രോഫി ഉണ്ട്. മൂത്ത പെങ്ങക്ക് ട്രോഫി 2. മൂത്ത ട്രോഫി 5 പഠിക്കണം, ഇളയ ട്രോഫി 2 പഠിക്കണം. ഞാൻ ഇതൊക്കെ ഒരു സ്പോർട്സ് ഹോസ്പിറ്റലിൽ എടുക്കുള്ളൂ. എന്നിട്ടിപ്പോ എന്തായി, അവരെയും കൂടി പോറ്റണമെങ്കിൽ കാന്റീൻ മാത്രം പോരാ, ഇതുപോലുള്ള സൈഡ് ബിസിനസ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അങ്ങനെ നല്ലൊരു ജമ്പറായിരുന്നു ഞാൻ, അമ്മുമ്മടെ ജമ്പർ പോലെ ആയി. അല്ല ലാലി, ആവശ്യത്തിന് മുട്ട പുറത്തുനിന്ന് കിട്ടുണ്ടല്ലോ, പിന്നെ നീ കോഴികൾ വളർത്തുന്നു? നീ എന്താ വിചാരിച്ചത്? അവര് വെറും കോഴികളല്ല, അവരെന്റെ മക്കളടാ. എനിക്ക് പിറക്കാതെ പോയ എന്റെ മക്കൾ. ഞാൻ എന്റെ വിഷമങ്ങൾ അവരോട് പറയും, അവർക്ക് ഓരോ മുട്ടയിട്ട് തരും. അവരെ കൊണ്ട് അതെല്ലാം പറ്റൂ. ഞാനത് ബുൾസയും ഓംലറ്റ് ഒക്കെ ആയിട്ട് നിന്നെ പോലുള്ള തെണ്ടികൾക്ക് വിറ്റ് കാശാക്കും. അതെന്റെ ഒരു സന്തോഷത്തിൽ. അവൻ മച്ചാടെ സാമ്രാജ്യത്തിൽ കയറി കൈവച്ചിരിക്ക. ഓട്ടത്തിന്റെ കൂടെ ഹൈജമ്പ് കൂടി പ്രാക്ടീസ് ചെയ്തിരുന്നത് മച്ചാ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ മൊണോപ്പൊളി നമ്മൾ കൈവിടരുത്. മച്ചാ, ഇങ്ങനൊരു അവസരം ഇനി കിട്ടില്ലോ മച്ചാ. ഒന്ന് ആലോചിച്ച് നോക്കി, ആരെയ അർജുൻ? നമ്മുടെ ഗൗരി അപമാനിച്ചിട്ടവൻ. അങ്ങനെയുള്ള അവനെ പരാജയപ്പെടുന്ന ആർക്ക് വേണ്ടിയാ? ഗൗരിക്ക് വേണ്ടി. അല്ലെങ്കിൽ ഗൗരിക്ക് വേണ്ടിയാന്ന് മച്ച പറയും.
അപ്പൊ ഗൗരിക്കും മച്ചാനോട് എന്ത് തോന്നും? ചെല്ലും മച്ചാൻ, മച്ചാൻ ഈ കോളേജിലെ ഹൈജമ്പ് ചാമ്പ്യൻ അല്ലേ, ചെന്നൊരു മിന്നൊന്ന് പ്രകടനോട് കാഴ്ചവെക്ക്, ബാക്കിക്കാരും ഞങ്ങളേറ്റോന്ന്. ചക്രവർത്തി, നിനക്ക് എന്നോട് ഇത്രയും ആത്മാർത്ഥത ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല. ഐ എം സോറി, നിന്നെ ഞാൻ ഒരുപാട് തല്ലിയിട്ടുണ്ട്. ഒന്ന് പോവാം മച്ചാ, മച്ചാൻ എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ, അതൊക്കെ മറക്ക്, നമുക്ക് നമ്മുടെ മാനം വരും. ഇവനെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ മനസ്സിലാക്കില്ല. ഹലോ, നിങ്ങൾ വരുന്നില്ലേ? ടിനു അർജുൻ തമ്മിൽ മത്സരം. കഴിഞ്ഞ 2 വർഷത്തെ കോളേജ് ഹൈജമ്പ് ചാമ്പ്യനാ ടിനു, അവനോടാ കളി. ഗൗരി വാ, അർജുനോട് പകരം വീട്ടാൻ പറ്റിയ അവസരം. ഈ തവണ അവന് കൂവി ഒളിപ്പിക്കണം, നീ വാ. Well done. Thank you, sir. Keep it up. Sure, sir. മച്ചാ വേഗം സ്ഥലം വിടുന്നാ ബുദ്ധി. മച്ചാടെ ഇതുവരെയുള്ള എല്ലാ റെക്കോർഡ്സും തകർത്താ വെച്ച് ആടിയിരിക്കണേ. മച്ച പെട്ടുപോയി, ഇനി ചാടിയെ പറ്റു. മച്ചാ, നമ്മുടെ മൊണോപ്പൊളി പൊളിക്കരുത്. അടിച്ചെന്റെ മോണെ ഞാൻ പൊളിക്കും. സുഹൃത്തുക്കളായ ചതിയന്മാരെ അവരുടെ നീ ഒറ്റക്ക് ആടി പഠിക്കും, എനിക്ക് വേറെ പണിയുണ്ട്. അല്ല സാർ, അത് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. എന്റെ കോഴികൾ കാണാനില്ല. ഇന്നലെ വരെ ഉണ്ടായിരുന്ന മച്ചാന്റെ ക്യാപ്റ്റൻസിക്ക് ഒരാട്ടം കോട്ടം ഉണ്ടോന്നൊരു സംശയമുണ്ട്. മാത്രമല്ല, ഗൗരിക്കും ഒരാട്ടം കോട്ടം ഉണ്ടോന്നൊരു സംശയമുണ്ട്. നീ ചുമ്മാ മച്ചാനെ വിഷമിപ്പിക്കല്ലേ, അത് സംശയമൊന്നല്ല, സത്യമല്ലേ? ആ മച്ചാൻ തോന്നും ഞാൻ തന്നോ, അവൻ പെണ്ണും കൊണ്ട് പോവും. ഒരുത്തിനെ ഇവിടെ ആളാകാൻ ഞാൻ സമ്മതിക്കില്ലടാ. അയ്യോ എന്റെ കോഴി. അയ്യോ, കോഴി ഇവിടെ വന്നപ്പോ പറഞ്ഞില്ലല്ലോ അത് തന്റെ കോഴിയാണ്. പറ്റിക്കളെ, എന്റെ വയറ്റിൽ പിഴപ്പാടാണെങ്കിലും കഴിക്കണത്, എനിക്ക് അതിന് കാശിട്ടണം. കാശാ? കോഴി കാശും കൊണ്ടാണോ വന്നിരിക്കുന്നത്? നിങ്ങൾ എന്തേ കാണിച്ചേ? ഇവന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നല്ലേ. ആ കോഴിയുടെ കാശ് കൊടുത്തേ. എന്ത് കാശ്? ചാവാണ്ട് പോടാ. തെറ്റ് ചെയ്തിട്ട് പോക്കൃത്തരം കാണിക്കുന്ന കാശ് പോറ. കാശ് കൊടുത്തില്ലെങ്കിൽ താനിതിൽ ഇടപെടണ്ട. ഇത് ഇവര് തമ്മിലുള്ള പ്രശ്നമാണ്. ഇവര് തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ നീ എന്തിനാ ഇടപെടുന്നത്? അത് പിന്നെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാ? ആ തെറ്റാണ്, അതിന് മക്കള് പോ. ഇല്ല, ആ കാശ് വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ പോകൂ. നീ കാശും കൊണ്ടേ പോകൂ. അല്ലടാ, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. നീ എന്ത് ചെയ്യടാ? നീ എന്ത് ചെയ്യടാ? വരടാ. എന്ത് ചെയ്യുന്നു? വെറുതെ ചെറിയ പ്രശ്നം വലുതാക്കണ്ട. വലുതാക്കിയാ നീ എന്ത് ചെയ്യടാ? ആ
നാണമില്ലേ നിങ്ങൾക്ക് സ്പോർട്സ് കോളേജിലെ കുട്ടികളാണെന്ന് പറഞ്ഞ് നടക്കാൻ. നിങ്ങൾ തമ്മിൽ വാശിയോ വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് ഇങ്ങനെ തമ്മിൽ തല്ലിയല്ല, പരസ്പരം മത്സരിച്ച് കഴിവ് തെളിയിച്ചിട്ടാണ്. അല്ലാതെ സാധാരണ കോളേജിലെ കുട്ടികളെ പോലെ വഴക്കൂടാനാണെങ്കിൽ നിങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താ? എന്താ ഒന്നും മിണ്ടാത്തത്? സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്ത പാപ്പരാസികൾ. ഞാൻ ഇവിടെ ചാർജ് എടുത്തിട്ട് 10 വർഷത്തിനുള്ളിൽ ആദ്യത്തെ സംഭവമായത്. ആ നിലയ്ക്ക് ശിക്ഷ നൽകാതിരിക്കാൻ എനിക്ക് കഴിയില്ല. Not only that, it should be a warning for other students too. കുഞ്ഞവര. Yes, sir. So, ഇതിനുള്ള ശിക്ഷയായിട്ട് 1000 രൂപ ഫൈൻ നിങ്ങൾ ഓരോരുത്തരിൽ നിന്നും ഈടാക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ഈ തുക അടയ്ക്കാത്ത പക്ഷം കോളേജ് ഗ്രൗണ്ടിന് ചുറ്റും 50 പ്രാവശ്യം ഓടണം. ഓട്ടം പൂർത്തിയാക്കാത്ത പക്ഷവും ഈ തുക അടയ്ക്കേണ്ടതായി വരും. Understand? ഇവയിലേതെങ്കിലും ഒന്നിന് വിധേയരാവാതെ ഇനി രണ്ടുപേരും ക്ലാസ്സിൽ കയറണ്ട. Okay? You can go now. ഒരു റൗണ്ട് എന്ന് പറയുന്നത് 400 മീറ്റർ അല്ലേ? അപ്പൊ 50 റൗണ്ട് ആവുമ്പോൾ 20 കിലോമീറ്റർ വരില്ലേ? 20 കിലോമീറ്ററോ? Oh my God! അതിലും ഭേദം 1000 രൂപ അടയ്ക്കുന്നതാ. ടിനു ഫൈൻ അടിക്കാൻ പോയി കഴിഞ്ഞു. സോറി, ഒന്ന് മാറണം, ഒന്ന് മാറണം ചേട്ടാ. കുറച്ച് പൈസയുടെ കുറവുണ്ട്. അത് ശരിയാവില്ല. അല്ല ചേട്ടാ, നടക്കില്ല. ഇവിടെ റൊക്കം ക്യാഷ് ചേട്ടാ, പ്ലീസ്. അവനാണ് ആൺകുട്ടി. പക്ഷേ ഓടി തീർക്കോ? തീർന്നാലും ഇല്ലെങ്കിലും അവൻ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ചല്ലോ. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ഐ റെസ്പെക്ട് ഹിം. ബാസ്കറ്റ് ചെയ്യുമ്പോൾ എളുപ്പമാണെന്ന് വിചാരിച്ചു കാണും.
വീണു പോവോ സർ. ഇന്നത്തെ സംഭവം അത്ര നിസ്സാരമായി കണ്ടുകൂടാ. 20 കിലോമീറ്റർ ഓടുക, അതും ലാസ്റ്റ് റൗണ്ട് അവിശ്വസനീയമായ വേഗത്തിൽ ഓടിത്തീർക്കുക. ഇറ്റ് ഈസ് സംതിങ് ഇൻക്രെഡിബിൾ. എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ സൗത്ത് സോൺ മീറ്റിൽ നമ്മുടെ കോളേജിന് വേണ്ടി പലതും നേടിത്തരാൻ അർജുന് കഴിയുമെന്ന്. ഏതൊക്കെയാണ് അതിന്റെ ഐറ്റംസ്? 100, 200 ഓട്ടം, 4x400 റിലേ, പിന്നെ ഹൈ ജമ്പ്. എന്റെ അഭിപ്രായത്തിൽ ഹൈ ജമ്പിനേക്കാളും കൂടുതൽ അർജുൻ ഷൈൻ ചെയ്യാൻ പോകുന്നത് ഓട്ടത്തിലാണ്. എന്തായാലും എനിക്കെന്തോ വല്ലാത്ത പ്രതീക്ഷ തോന്നുന്നു. ഇപ്രാവശ്യത്തെങ്കിലും ചാമ്പ്യൻഷിപ്പ് നമുക്ക് തന്നെ കിട്ടുമെന്നൊരു തോന്നുന്നു. എന്താ കുഞ്ഞവരാൻ സാറിനൊരു ചിരി? നമുക്ക് കപ്പ് കിട്ടുന്ന കാര്യം ഓർത്ത് ചിരിച്ചു പോയതാ. അത് കപ്പ് കിട്ടിയതിന് ശേഷം പോലെ അപ്പോഴും ചിരിക്കാം. ഞാൻ ഇത്തിരി നേരത്തെ ചിരിച്ചാൽ അങ്ങനെ തന്നെ ഛേദം. സ്പോർട്സ് സാറിന് ചിരിക്കാൻ മേലെ പ്രാക്ടീസ് നടക്കുന്ന സമയത്ത് താൻ അവിടെ കറങ്ങി നടക്കണോ? ഞാൻ ഇത്തിരി യൂറിൻ പാസ് ചെയ്യാൻ പോയ സാർ. അതിനും പ്രാക്ടീസ് വേണോ? എപ്പോഴെപ്പോഴും യൂറിൻ പാസ് ചെയ്യാൻ തനിക്ക് എന്നാ കുഴപ്പം? എന്റെ യൂട്രസ് എന്തോ കംപ്ലൈന്റ് ആണ്. ഓ ഐ എം സോറി, അതാണോ? എന്നാ പോയി ഒഴിച്ചോ. അവൻ എന്റെ പ്രസവിക്കോ ഇവിടെ? സാറേ, ഹാമർ വരുന്നു, പിടിച്ചോ. ഞങ്ങൾ കാലുമാറി കേട്ടോ, ഇപ്പൊ ഞങ്ങളെല്ലാം അർജന്റ് കൂടെയാ. അതെ, നമ്മൾ വിചാരിച്ചല്ല, ആളും എടുക്കണ. നേരത്തെ പറഞ്ഞില്ലാന്ന് പറയരുത്, വേണേ നീയും കുടിക്കൂ. തെന്നിപ്പോയി, ആരോടും പറയല്ലേ. താങ്ക് ഗോഡ്. ഒന്ന് വീണെങ്കിൽ എന്താ, നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ? അത് ശരി, നമ്മൾ തമ്മിലെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല. പിന്നെന്താ?
പപ്പായ്ക്ക് പോകുന്ന വഴിക്ക് ഒരാളെ കാണാൻ ഒരു വെരിഫിക്കേഷൻ ശരി പപ്പായ് പോരാ ഒരു അഞ്ചു മിനിറ്റ് അല്ല മോളും വരുന്നോ ഇല്ല പപ്പ പോയിട്ട് വാ നമസ്കാരം സാർ നമസ്കാരം ഞാൻ സാറിനെ കാണാൻ വരാനിരിക്കുന്നു താൻ തന്ന ആപ്ലിക്കേഷൻ അനുസരിച്ച് ഗവൺമെന്റിന് ഓർഡർ വന്നു വെരിഫിക്കേഷൻ അങ്ങനെ പറയത്തക്ക വിശേഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല സാർ അർജുൻ ഗൗരി ഇവിടെ എന്റെ പപ്പയാ ഇത് നിങ്ങൾ പരിചയക്കാരാണോ ഞങ്ങൾ ഒരേ കോളേജിലല്ലേ സെയിം ഇയർ ഓ ഞാനതും മറന്നു വരൂട്ടോ ഏതായാലും ഒരു സർപ്രൈസ് ആയിപ്പോയി അതെ എനിക്ക് അർജുൻ എങ്ങനെ എന്റെ പപ്പയെ അറിയാം ഞങ്ങള് നേരത്തെ പരിചയക്കാരാ സ്പോർട്സിലോട്ടുള്ള പരിചയ എന്തൊക്കെ ഉണ്ടോ സുഖം തന്നെയല്ലേ സുഖം തന്നെ സാർ എന്റെ അനിയന താനൊരൽപ്പം ക്ഷീണിച്ചോ ഏയ് സാറിന് തോന്നുന്നതാ വരൂ ഞാൻ പറയാറില്ലേ ചേട്ടന്റെ കൂടെ പഠിക്കുന്ന ഒരു ഗൗരി ചേച്ചിയെ പറ്റി ഗൗരി ചേച്ചി ആ ഗൗരി ചേച്ചിയാണ് ഈ ചേച്ചി സാറിന്റെ മോളാ വാ വാ എല്ലാരും അകത്തേക്ക് വാ വാടാ അമ്മേ സാർ അകത്തേക്ക് ഇരിക്കാം അമ്മ ഒന്നിങ്ങ് വന്നേ അമ്മേ ഇത് ചന്ദ്രദാസ് സാറിന്റെ മോളാ ഗൗരി ചേച്ചി എന്തായാലും നിങ്ങൾ ഒന്ന് ദിവസം കൊള്ളാം ഇന്ന് ഇവന്റെ ബർത്ത്ഡേ ഓഹോ മെനി മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ താങ്ക് യു സാർ ചേച്ചി വന്നേ ഞാനൊരു കാര്യം കാണിച്ചു തരാം ചേച്ചി അത് കണ്ടോ ചേച്ചി വന്നേ വാ അങ്ങനെ പറഞ്ഞാ പറ്റില്ല ഇന്ന് എന്റെ ബർത്ത്ഡേ അല്ലേ ഊണ് കഴിച്ചിട്ട് പോയാ മതി അതൊക്കെ പിന്നീട് ഒരിക്കലാകാം എനിക്ക് 11 മണിക്ക് ഓഫീസിൽ എത്തണം എന്നാ ഗൗരി ചേച്ചി ഇവിടെ നിക്കട്ടെ സാറ് പോയിട്ട് വാ മോൾ ഇവിടെ നിക്കട്ടെ അല്ലേ ഇവരെല്ലാം നിർബന്ധിക്കുന്നതല്ലേ മോൾ ഇവിടെ നിന്നോളൂ പപ്പ വണ്ടി അയക്കാം എന്താ സന്തോഷായില്ലേ ഇതെല്ലാം അനില് കിട്ടിയതാണോ ഏ അല്ല പാതി ഏട്ടൻ്റെതാ സ്കൂളിലും പ്രീ ഡിഗ്രിക്ക് ആയിട്ട് കിട്ടിയതാ സത്യത്തിൽ അർജുൻ്റെ കണ്ട ഇത്രയും പ്രശ്നമുള്ള ഒരാളാണെന്ന് പറയുകയില്ല എന്താ എന്റെ വേഷവും നടപ്പൊക്കെ കണ്ടിട്ടാണോ ഈ കോലം കെട്ടലൊക്കെ അവന്റെ നിർബന്ധം കൊണ്ടാ അവന്റെ സന്തോഷത്തിന് വേണ്ടിട്ടാ അർജുൻ അനിയൻ എന്താ പറ്റിയത് വിഷമമുണ്ട് എന്നാലും പറയാം പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങള് ഗൗരി മറ്റാരോടും പറയരുത് ഇവിടെ അച്ഛനെ മറന്നേക്കണം ഇതിന്റെ പേരിൽ ആരെങ്കിലും എന്നോട് സിമ്പതി കാണിച്ചാ ഞാൻ തളർന്നു പോവും അതുകൊണ്ടാ ഞാൻ ആരോടും പറയില്ല അർജുൻ എന്നെ വിശ്വസിക്കാം
ഗൗരി ഇപ്പോ കാണുന്ന ഈ അനിയല്ലേ ഒരിക്കലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നാട്ടുകാരോടൊക്കെ പ്രതീക്ഷ അഭിമാനമായിരുന്നു അവൻ കളിക്കളത്തിലെ മിന്നുന്ന താരം അച്ഛൻ്റെ മരണശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇടയ്ക്ക് വെച്ചിൻ്റെ പഠിത്തം നിർത്തി കൃഷിപ്പണി ചെയ്യേണ്ടി വന്നപ്പോൾ പോലും എനിക്ക് വിഷമമുണ്ടായിരുന്നില്ല എനിക്ക് നേടാൻ കഴിയാത്തത് അവനെ കൊണ്ട് നേടിയെടുക്കണമെന്ന ചിന്തയായിരുന്നു അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് അവനെ അവൻ്റെ ഓരോ വിജയവും എൻ്റെ വിജയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്
എത്രയ്ക്കല്ലേ ബസ്? അതെ, ഇഷ്ടം പോലെ സമയം. ഇനി 20 മിനിറ്റ് ഉണ്ട്. ബസ് ലേറ്റ് ആയി നമ്മൾ ലേറ്റ് ആവില്ല. ഈശ്വരാ, അയ്യോ പഞ്ചർ ആയില്ലേട്ടാ. വാ ഞാനല്ലേ ചവിട്ടണേ. ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വന്ന അനി ഒരിക്കൽ പോലും എന്നെ കുറ്റപ്പെടുത്തിയില്ല. എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല മോനെ. എനിക്കിത് കാണാൻ വയ്യ മോനെ. അന്ന് ഞാൻ ഉറപ്പിച്ചു എനിക്ക് പറ്റിയ കയ്യബദ്ധം എന്റെ അശ്രദ്ധ അതെന്ത് വില കൊടുത്തും നേരെയാക്കണമെന്ന്. എടോ ഇതൊരു നല്ല ലക്ഷണമാണ്. ഇങ്ങനെയുള്ള കേസുകളിൽ മരുന്നിനേക്കാളും രോഗിക്ക് ആവശ്യം മനോധൈര്യവും ആത്മവിശ്വാസവുമാണ്. തന്റെ അനുജനത ആവശ്യത്തിൽ അധികമുണ്ട്. ഇനി എത്രയും വേഗം അവന് ബെറ്റർ ട്രീറ്റ്മെന്റ് കൊടുക്കണം. പക്ഷേ അതിന് അതിന് കുറച്ചധികം ചിലവ് വരും. ഞാൻ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ എന്തുവേണേലും ചെയ്യാം ഡോക്ടർ. അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലെ മിഷിഗണിൽ നെർവസ് സംബന്ധമായ ഒരു മോസ്റ്റ് മോഡേൺ ഹോസ്പിറ്റൽ ഉണ്ട്. 5% റിക്കവറി ചാൻസ് ഉള്ള രോഗികളെ പോലും രക്ഷപ്പെടുത്തിയ ചരിത്രമുണ്ട് അവർക്ക്. അനിക്കുട്ടന്റെ കാര്യത്തിൽ 50% ചാൻസ്. താമസിക്കും തോറും സുഖപ്പെടാനുള്ള ചാൻസും കുറയും. അതുകൊണ്ട് ഏറിപ്പോയാൽ 1 വർഷം, അതിനുള്ളിൽ നമുക്ക് അവനെ ഇവിടെ എത്തിക്കണം. പണം അതെനിക്കൊരു പ്രശ്നമായി. ഞങ്ങൾക്കുള്ളതെല്ലാം വിറ്റാലും അവനെ ചികിത്സിക്കുന്നതിന് തികയായിരുന്നില്ല. ആ സമയത്താണ് ദൈവദൂതനെ പോലെ ഗൗരിയുടെ പപ്പ വന്നത്. എനിക്ക് സ്പോർട്സിലുള്ള ടാലൻ്റ് അറിയാവുന്ന അദ്ദേഹമാണ് എന്നെ നമ്മുടെ കോളേജിൽ ചേരാൻ നിർബന്ധിച്ചത്. ഈ വർഷം തൊട്ട് വർഷാവസാനം നടക്കാനുള്ള സൗത്ത് സോൺ ഇൻ്റർ കോളേജ് മീറ്റിൽ ഏറ്റവും കൂടുതൽ പോയിൻ്റോടെ ഇൻഡിവിജ്വൽ ചാമ്പ്യൻ ആയാൽ ഗുഡ്വേയുടെ പ്രൈസ് മണിയായ 10 ലക്ഷം രൂപയും അവരുടെ തന്നെ സ്പോൺസർഷിപ്പോടെ ജോലിയും നൽകുമെന്നുള്ള വിവരം എന്നെ അറിയിച്ചത് ഗവരിയുടെ പപ്പയായിരുന്നു. അന്ന് തുടങ്ങിയതാ അവനു വേണ്ടിയുള്ള എൻ്റെ പരിശീലനം. കഠിനമായ പരിശീലനം കൊണ്ട് തളർന്നു വീഴുമ്പോഴും ഒരേ ഒരു ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, അവൻ എൻ്റെ അനിക്കുട്ടൻ. ഇനി അധിക സമയമില്ല. വരുന്ന ഏപ്രിലിൽ ഡോക്ടർ പറഞ്ഞ കാലാവധി തീരും. അതിനു മുമ്പേ എനിക്ക് എൻ്റെ അനിയെ അമേരിക്കയിലെത്തിക്കണം. ഈ മാർച്ചില് ഇൻ്റർ കോളേജ് മീറ്റ് നടക്കുന്നത്. എന്തു തന്നെ സംഭവിച്ചാലും എന്തൊക്കെ തടസ്സങ്ങൾ നേരിട്ടാലും എനിക്കന്ന് ചാമ്പ്യനാവണം. ഡിയർ സ്റ്റുഡൻസ്, നിങ്ങളെല്ലാം വിളിച്ചുകൂട്ടിയിരിക്കുന്നത് വരാൻ പോകുന്ന ആനുവൽ മീറ്റിന് മുന്നിൽ കണ്ടുകൊണ്ട് ചില വിവരങ്ങൾ ധരിപ്പിക്കാനാണ്.
ഗെയിംസിൽ നമ്മൾ എന്നും മുമ്പിലായിരുന്നു. അത്ലറ്റിക്സിലെ മോശം പ്രകടനമാണ് കഴിഞ്ഞ പല വർഷങ്ങളിലും നമുക്ക് ചാമ്പ്യൻഷിപ്പ് നഷ്ടമാക്കിയത്. എന്നാൽ ഈ വർഷം അത്ലറ്റിക്സിൽ മിടുക്കന്മാരായ ഒരുപാട് കുട്ടികൾ നമുക്കുണ്ട്. എന്നാലും കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ ആർവി കോളേജ് തന്നെയായിരിക്കും ഈ വർഷവും നമ്മുടെ പ്രധാന എതിരാളി. മറ്റൊരു പ്രധാന കാര്യം, ഈ വർഷം മുതൽ ഏറ്റവും കൂടുതൽ പോയിന്റോടെ വ്യക്തിഗത ചാമ്പ്യൻ ആകുന്ന ആളെയും കാത്ത് ഒരു സുവർണ അവസര ഇരിപ്പുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായ ഗുഡ്വേയുടെ വക 10 ലക്ഷം രൂപ സമ്മാനവും അവരുടെ തന്നെ കമ്പനിയിൽ സ്പോൺസർഷിപ്പോടെ ജോലിയും. വരുന്ന മാർച്ച് 5 മീറ്റ് തുടങ്ങുന്നത്. ആദ്യം ഞാൻ നിങ്ങൾ ഓരോരുത്തരുടെയും പേരും അവർക്ക് നൽകിയിട്ടുള്ള ഐറ്റങ്ങളും വായിക്കാം. പ്രാക്ടീസ് ടൈമിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളൊക്കെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ചിലർക്ക് പുതുതായി ചില ഐറ്റങ്ങൾ കൊടുക്കുകയും മറ്റു ചിലരെ ചില ഐറ്റങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയും ഒരേ ഐറ്റങ്ങളിൽ ഒന്നിലധികം പേരെ പങ്കെടുപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ അഴിച്ചുപണികളെല്ലാം തന്നെ നമ്മുടെ ടീമിന്റെ ടോട്ടൽ പെർഫോമൻസിനെ മെച്ചപ്പെടുത്താനാണ്. സ്റ്റാഫ്, സ്റ്റാഫ്, എന്റെ ഈശോയേ. സാറെന്താ മേലോട്ട് നോക്കുന്നത്? മിസൈൽ വല്ലതും വരുന്നുണ്ടോ നോക്കുവാടോ. മിസൈൽ വേഗം സ്ഥലം വിട്ടോ, ഇല്ല തന്റെ നെഞ്ചി ഈ പരുവത്തിലാവോ. എന്റെ അമ്മേ. ഈശോ. ഗുഡ് മോർണിംഗ് സാർ. എന്താ സാർ നോക്കുന്നത്? മീറ്റിംഗ് തുടങ്ങിയോടെ? അത് കഴിഞ്ഞല്ലോ സാർ. എന്റെ കാര്യം കഴിഞ്ഞു. നെഞ്ചിന് എങ്ങനെയാണ്? നെഞ്ചിൻ കയറിയ പോലെ ഉണ്ട്. മേളിൽ കൂടെയാണോ ചാടിയത്? താഴെ കൂടെയാണോ ചാടിയത്? സാർ മോളിൽ കൂടെ സാർ. അപ്പൊ പിന്നെ ഞാൻ തലയും കുത്തി നോക്കണോ ഇങ്ങനെ? എങ്ങനെങ്കിലും ഇത് വലിയ ചൂരടാ. ഒരു വെട്ടുകത്ത് കിട്ടിയിരുന്നെങ്കിൽ. കാന്റീനിൽ കോടാലി ഉണ്ടല്ലോ, ഒരു ലോറി വിളിച്ച് അതിൽ കയറ്റിക്കൊണ്ട് പോകാം. എന്തെങ്കിലും ചെയ്യണം സ്പോർട്സ്മാരെ. മാറി മാറി എല്ലാരും മാറിക്കോ. ഇതാണ് സാറിന് പറ്റിയ വണ്ടി. ഗ്യാസ് കൊണ്ടുള്ള വണ്ടി. മനുഷ്യന്റെ ഗ്യാസ് കൊടുക്കുമ്പോൾ കാന്റീനിലെ ഗ്യാസ് പിടിക്കണ്ട്. സൂക്ഷിച്ച് സൂക്ഷിച്ച് പോലും പിടിക്കല്ലാരും മാറിക്കോ. നീ എന്താടാ എന്നെ വല്ല ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോകണോ? കൊടിയും കുത്തി ഓപ്പോസിറ്റ് വല്ല ലോറിക്കാരും വന്ന കാണണ്ടേ സാർ? വന്ന് മൂട്ടിലടിച്ചോ. കുന്നം കയറിട്ട് പിന്നെ ചിരിക്കണോ? ഇതിലും വലുതെന്തോ വരാനിരുന്നതാ. ദൈവം കാത്തു. എന്താ ചൂട് പിടിച്ചൊരു ചർച്ച? അറിഞ്ഞില്ലേ, ഒരു സെക്ഷന്റെ പടയൊരുക്കം കഴിഞ്ഞു. കുഞ്ഞവര സാറിന്റെ അത്ലറ്റിക് ടീം റെഡി ഫോർ ദി ബാറ്റിൽ. നാളെ നമ്മുടേതാ. അതെ, മത്സരത്തിന് 3 മാസം മുമ്പുള്ള ഈ പടയൊരുക്കം ആദ്യ സംഭവം എന്നാ പറഞ്ഞു കേക്കുന്നേ. എന്തായാലും നാളെ മുതൽ ഭയങ്കര പ്രാക്ടീസാ. പ്രിൻസിപ്പൾ പറയുന്നത് ഇപ്രാവശ്യം നമുക്ക് ചാമ്പ്യൻഷിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാ. അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, എന്റെ ചേട്ടൻ മത്സരിക്കുന്ന 400 മീറ്റേഴ്സിൽ ചേട്ടൻ ഫസ്റ്റ് ആയിരിക്കും. എന്ന് മാത്രമല്ല, ഒരു റെക്കോർഡും ചേട്ടൻ നേടും. ഒന്ന് മതിയാക്കി, ഒരു ചേട്ടനും അനിയത്തി. അത് മാത്രമല്ല, മത്സരിക്കുന്ന എല്ലാ ഐറ്റങ്ങളിലും കൂടി ഏറ്റവും കൂടുതൽ പോയിന്റുകളുമായി അർജുൻ വ്യക്തിഗത ചാമ്പ്യനും ആകും. മറ്റേത് സഹോദര സ്നേഹമായിട്ട് കണക്കാക്കാം, അപ്പൊ ഇതോ. എനിക്കൊരു സംശയം, 400 മീറ്റേഴ്സിൽ നിന്റെ ചേട്ടൻ ജയിക്കോ അതോ അർജുൻ ജയിക്കോ? അതിന് അർജുൻ 400 മീറ്റേഴ്സിൽ മത്സരിക്കുന്നില്ലല്ലോ. ഉണ്ടല്ലോ, അർജുൻ ആദ്യം മത്സരിച്ചിരുന്നത് 100 മീറ്റേഴ്സിനും 200 മീറ്റേഴ്സിനും ഹൈജമ്പിനും പിന്നെ റിലേലും ആയിരുന്നു. പക്ഷെ ഇപ്പോ ഹൈജമ്പിൽ നിന്ന് മാറി ഇവളുടെ ചേട്ടന്റെ ഒപ്പം 400 മീറ്റേഴ്സിലാ മത്സരിക്കുന്നത്. അതെന്താ പുതിയ പരിഷ്കാര? അപ്പൊ ഒരാഴ്ചത്തിൽ രണ്ടുപേർക്ക് മത്സരിക്കാവോ? ഇന്നെന്താ പ്രാക്ടീസിന് ഇറങ്ങില്ലേ? ഒരു മൂടില്ല. എന്ത് പറ്റി? പ്രത്യേകിച്ചൊന്നുമില്ല. ഗൗരി ഇറങ്ങിയാണോല്ലോ, തന്റെ ഏട്ടന്റെ കൂടെ ഞാൻ മത്സരിക്കുന്നത്. എന്തൊന്നും മിണ്ടാത്ത. എന്തും മിണ്ടാൻ. അർജുൻ സ്വന്തം ഇഷ്ടപ്രകാരം സെലക്ട് ചെയ്തതാണോ 400 മീറ്റേഴ്സ്? അല്ല, കുഞ്ഞോറ സാറ് പറഞ്ഞിട്ടാ.
പക്ഷേ അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ കൂടെയാണ് മത്സരിക്കേണ്ടി വരാന്ന് അർജുൻ അറിയില്ലായിരുന്നു അല്ലേ? ഇല്ല. ഗൗരിയെന്താ അങ്ങനെ ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചതേ ഉള്ളൂ. ഞാൻ ഏട്ടൻ്റെ കൂടെ മത്സരിക്കുന്നോണ്ടാണോ? ഏയ് ഒന്നുമില്ല അർജുൻ. ഒന്നുമില്ല ഇല്ലന്നേ ഈ അർജുൻ്റെ ഒരു കാര്യം. ദേ എല്ലാവരും പോകുന്നു, ഞാനും പോട്ടെ. ഗുഡ് ബൈ. ഓക്കെ. അല്ല സാറന്ത് ഈ വേഷത്തില് ഇവിടെ ഓരോരുത്തന്മാര് ചന്തിക്കറിഞ്ഞല്ലേ പ്രാക്ടീസ് നടത്തുന്നത്. പ്രാക്ടീസ് മുടക്കരുത്, പ്രാക്ടീസ് മുടക്കരുത്. ഞാൻ പറഞ്ഞ കാരണം എല്ലാവരും കൂടി എന്റെ അന്നം മുടക്കി. എത്ര ദിവസമായെന്നറിയോ ജനവാരം കഴിച്ചിട്ട്? അതെ സാറിന്റെ പെട്ടി ഓട്ടോയിൽ വേറെ ഏത് വണ്ടിയാണേലും ഇരുന്നല്ലേ വരാൻ പറ്റും. ഇതാകുമ്പോ കവച്ചിരുന്നെങ്കിൽ വരാമല്ലോ. അല്ല ഇപ്പൊ എങ്ങനെയുണ്ട് സാർ? സ്വപ്പ താഴേക്ക് മാറിയിരുന്നെങ്കിൽ രണ്ട് വേൾഡ് ട്രേഡ് സെന്ററിൽ ഒരു പാമ്പം പാലം തകർന്നേനെ. പക്ഷേ പെന്റഗണി ഇടിച്ചിരുന്ന രക്ഷയായി. എന്നതായാലും നല്ല ഉന്നറിഞ്ഞുപിടിപ്പിച്ചു. എന്റെ ശരീരത്തിൽ ബാൻഡേജ് കെട്ടാത്ത ഒരേ ഒരിടം ഇത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവൻ കണ്ടുപിടിച്ചു. ഇതാരുടെ എവിടെ എറിഞ്ഞേറ്റം കൊണ്ടുപോവാടാ? എനിക്ക് പ്രിൻസിപ്പളിൽ നിന്ന് കാണണം. ലോങ് ലീവ് ഇട്ട് വന്ന് നോക്കാം. എന്തിനാ സാർ? കുറച്ച് ദിവസം വീട്ടിൽ പോയി കവിഴ്ന്ന് കിടക്കാനടോ. മുട്ടി തൃശൂർ പോരാ. എന്റെ വ്യാകുല മാതാവേ. എടാ ചക്രവർത്തി, രണ്ടും കൽപ്പിച്ച എന്റെ ഇഷ്ടം ഗൗരിയോട് ഞാനങ്ങ് തുറന്നു പറഞ്ഞാലോ? അവൾക്ക് എന്നോട് താല്പര്യമില്ലാതെ വരൂ. അത് ഉറപ്പല്ലേ താല്പര്യമില്ല എന്നുള്ളത്? മച്ച എന്ത് പിണ്ണാക്ക് കാണിച്ചിട്ട് അവൾക്ക് താല്പര്യം ഉണ്ടാവാൻ? അല്ല കാണിച്ചു മുഴുവൻ അർജുനാണെന്ന് പറയായിരുന്നു. പിന്നു എന്താ പിന്നു അറിഞ്ഞോ? അർജുൻ വീണ്ടും ഹൈജമ്പിലേക്ക് മാറിയിരിക്കുക നിന്റെ ഐറ്റത്തിലേക്ക്. ചേട്ടാ ഈ അർജുനെ കൊണ്ട് പൊറുതി വിട്ടിയല്ലോ. അവനാദ്യം ഗൗരിയുടെ മുന്നിൽ ഹീറോയി, അത് കഴിഞ്ഞ് മച്ചാനടിച്ച് പഞ്ചറാക്കി. ഇപ്പൊ മച്ചാടെ ഐറ്റത്തിലേക്ക് വീണ്ടും വന്നിരിക്കും. മച്ചാടെ കാര്യം കട്ട പോക കേട്ടോ. എനിക്കതല്ല, അവിടെ നിന്ന് വീണ്ടും ഹൈ ജമ്പിലേക്ക് മാറിയത്. മച്ചാനെ തോൽപ്പിക്കാൻ മിണ്ടിപ്പോരുത്, വേറെന്തോ കാര്യമുണ്ട്. 400 മീറ്റർ രാഹുലിന്റെ ഐറ്റം അല്ലേ? ഓക്കെ കാരി ഓൺ. ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ. എന്തോ ടി ഗൗരി, ഗൗരി എന്താ പ്രശ്നം? ഒരുപാട് ഇഷ്ടമുള്ള ചേട്ടന്, എന്തുമാത്രം? അതെനിക്കറിയില്ല, ചേട്ടനും അങ്ങനെ തന്നെ. സ്നേഹമല്ലാതെ മറ്റൊന്നും ചേട്ടൻ എനിക്ക് തന്നിട്ടില്ല. എൻ്റെ ഒരാഗ്രഹവും ഇതുവരെ സാധിച്ചു തരാതിരുന്നിട്ടുമില്ല. അത്രയ്ക്ക് ഇഷ്ട ചേട്ടൻ എന്നെ. ഐ ലവ് ഹിം സോ മച്ച്. നിങ്ങൾ തമ്മിൽ മത്സരിക്കുന്നത് കേട്ടപ്പോ ഞാനെന്തോ പെട്ടെന്ന് വല്ലാതെ പതറിപ്പോയി. ഞങ്ങൾ തമ്മിൽ മത്സരിച്ച ചേട്ടൻ രണ്ടാമനായി പോകുന്ന വിചാരിച്ചിട്ട്? എൻ്റെ ചേട്ടൻ രണ്ടാമനാവുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എന്നാ പിന്നെ ഞാൻ രണ്ടാമനായി പോരെ. എന്തോ അതും എനിക്ക് വിഷമമുള്ള കാര്യായിപ്പോ. അതെന്താ അങ്ങനെ? എന്താ ഗൗരി, എന്താന്ന് പറയേ. ും
ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ. എന്ത്? അവള് പറഞ്ഞിട്ടാ മാറിയത്. അപ്പൊ അവര് തമ്മില്. അവള് എനിക്ക് നഷ്ടപ്പെട്ടാലും അവന് കിട്ടിക്കൂടാ. അതിനെ നമ്മൾ എന്ത് ചെയ്യും മച്ചാ? അവര് തമ്മിൽ അകലണം, ഇല്ലെങ്കിൽ അകറ്റണം. അതിനൊരാൾ വിചാരിച്ചാലേ കഴിയൂ. ആര്? രാഹുൽ. അതിന് അർജുനും രാഹുലും ശത്രുക്കളാവണം, ഇല്ലെങ്കിൽ ആക്കണം. അതെങ്ങനെ? ചക്രവർത്തി, ആട്ടും കുട്ടികളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച ചെന്നായുടെ കഥ നീ കേട്ടിട്ടില്ലേ? വാ വാ വാ, ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി. നല്ല മൂഡ് പറവച്ച. അയ്യോ, എന്തിനു? നമ്മുടെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന്റെ ഓരോ കാര്യങ്ങളെ. എന്ത് പറ്റി? നമ്മുടെ അർജുനും ഗൗരിയും ശത്രുക്കളായിരുന്നല്ലോ, ഇപ്പൊ അവര് തമ്മിൽ കൂട്ടായപ്പോ ചിലർക്കൊക്കെ ഒരു സംശയം, ലവ് ആണോന്ന്. എന്ത് പറയാനാ, ഞാൻ ഓടിച്ചല്ലാത്തിനേം. അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ, അവളുടെ പെരുമാറ്റം കണ്ടാൽ ആർക്കും സംശയം തോന്നിപ്പോവും. ലാളിച്ച കുളത്തിന്റെ കുഴപ്പം. നിനക്കറിയോ, അവൾ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാൽ അത് സാധിച്ചു കൊടുക്കാതെ ഞങ്ങൾക്ക് ഉറക്കം വരില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ന് ഇതേവരെ തെറ്റായതൊന്നും അവൾ ആഗ്രഹിച്ചിട്ടുമില്ല, ചെയ്തിട്ടുമില്ല, ഇനിയോട്ട് ചെയ്യുകയില്ല. അവളിലുള്ള ഞങ്ങളുടെ വിശ്വാസമാണ്. അപ്പൊ ആ വിശ്വാസം തെറ്റിച്ചാലോ? ഉദ്ദേശം പോലെ അങ്ങനെ ഏറ്റില്ലല്ലോ മച്ചാ. ഞാൻ ഉദ്ദേശിച്ച ഇത്രേ ഉള്ളൂ. എടാ, ഇത് ഫസ്റ്റ് ഇഞ്ചക്ഷൻ അല്ലേ, സ്ലോ പോയിസൺ. അപ്പൊ ഫലം സാവധാനത്തിലേ കണ്ടു തുടങ്ങും. നീ കണ്ടോ? ഇതാർക്കാ? അർജുന്. എന്താ, ബർത്ത്ഡേ വലുതാണോ? പിന്നെ നീയും അർജുനായിട്ട് എന്താ ബന്ധം? സൗഹൃദം, സ്നേഹം, ഇഷ്ടം, പ്രേമം, അങ്ങനെ എന്തൊക്കെയോ എനിക്കറിയില്ലടി. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഇപ്പൊ ഞാൻ എന്റെ ചേട്ടനെ സ്നേഹിക്കുന്ന അത്രയും തന്നെ അർജുനെ സ്നേഹിക്കുന്നു. നീ അർജുനോട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതെന്താ? പറയണം. പറയും, പക്ഷെ ഇപ്പൊ വേണ്ട. എല്ലാം കഴിഞ്ഞ് അർജുൻ ചാമ്പ്യനായി വരുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, അന്ന് പറയാം. ചാമ്പ്യനാകുന്നതും ഇതും തമ്മിൽ എന്താ ബന്ധം? ബന്ധം ബന്ധമുണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോ നിനക്ക് മനസ്സിലാവില്ല. അത് നേടുന്നതുവരെ അർജുന്റെ ശ്രദ്ധ മറ്റൊന്നിലേക്കും പോയിക്കൂടാ. ആ വലിയ ലക്ഷ്യത്തിന് മുമ്പിൽ ഇതെല്ലാം എത്ര ചെറുതാണെന്ന് നിനക്കറിയില്ല.
ഇതെന്റെ മനസ്സാണ് അർജുനോടൊപ്പം നിന്ന് അർജുനെ വിജയത്തിലേക്ക് നയിക്കാൻ വെമ്പുന്ന എന്റെ മനസ്സ് ആ പിന്നെ ജയിച്ചു കഴിയുമ്പോൾ ഇതിങ്ങ് തിരിച്ചു വന്നേക്കണം അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു മനസ്സ് പോലും ഇല്ലാതെ ഞാൻ ഇവിടെല്ലാം അലഞ്ഞു തിരിയും ഹലോ വെറുതെ പറഞ്ഞതല്ല അതിക്ക് തന്നേക്കണം അർജുൻ ചാമ്പ്യൻ ആകും അണിഞ്ഞിരുന്ന സ്പൈക്സ് എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് അഭിമാനിക്കാലോ ഗൗരി താങ്ക്സ് എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ കൂടി എന്റെ കൂടെ ഉള്ളത് എനിക്കൊരു ബലമാണ് എനിക്കും അങ്ങനെ തന്നെ ബൈ ബൈ എടാ ചക്രവർത്തി അവര് തമ്മിൽ ചേർന്ന് ദൈവത്തിന് പോലും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു അതെന്താ അതുകൊണ്ടല്ലേ അവൾക്ക് ആ സ്പൈക്സ് അവന് തന്നെ കൊടുക്കാൻ തോന്നിയത് പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ ചേട്ടന്റെ അനിയത്തിനെ ബന്ധത്തെ പറ്റി പുകഴ്ത്തി പറഞ്ഞേക്കണം ഓക്കേ ഓക്കേ അല്ല പ്രാക്ടീസ് കഴിഞ്ഞു ആ നീ എന്താ ഇതിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് പുതിയതെവിടെ പുതിയതെവിടാ പുതിയതോ എനിക്കിതേ ഉള്ളടാ പോടാ തമാശ പറയല്ലേ ഗൗരി നിനക്കായിട്ടൊരു കിടിലൻ സ്പൈക്സ് വാങ്ങുന്നത് ഞാൻ കണ്ടാണല്ലോ എനിക്കായിട്ടോ അവളുടെ വല്ല ഫ്രണ്ട്സിനും ആയിരിക്കും ഞാൻ ചോദിച്ചപ്പോ നിനക്ക് വേണ്ടിയാണെന്നാണല്ലോ പറഞ്ഞത് അല്ലെങ്കിൽ തന്നെ പുന്നാര ചേട്ടന് വേണ്ടി അല്ലാതെ മറ്റാർക്കെങ്കിലും വേണ്ടി ഗൗരി 5 പൈസ മുടക്കും ഗൗരി വാങ്ങിയെങ്കിൽ അത് നിനക്കായിട്ട് മാത്രമായിരിക്കും അത് ഞാൻ കുറപ്പാ അല്ലടാ പിന്നെ അല്ല അല്ലെങ്കിൽ കാക്ക മലർന്നു പറക്കില്ലേ ഇങ്ങനെ ഒരു പുന്നാറ ചേട്ടനെ അനുസരിച്ച് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല ചിലപ്പോ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാവും ഏതായാലും ഞാൻ പറഞ്ഞ ഗൗരിയോട് പറയണ്ട നിന്റെ പ്രാക്ടീസ് നടക്കട്ടെ വടാ ഗൗരി അതെങ്ങിതാ എന്താ ചുമക്കാളിയറക്കല്ലേ താത്താ നീ എന്ത് ചെയ്താലും ആ നിമിഷം ഞാൻ അറിയും നീ വാങ്ങിയ സ്പൈസിങ് ഇതാ ഓ അതാണോ അത് ഞാൻ അജുവിന് വേണ്ടി വാങ്ങിയതാ ഞാൻ പോട്ടെ പ്രാക്ടീസ് ചെയ്തു നീ ഇതൊരു കുളിയൊന്നും കഴിഞ്ഞില്ലേ ഷൂ എവിടെ ഞാനൊന്ന് കാണട്ടെ ഏയ് ഷൂ ഒന്നുമില്ല ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഏതെങ്കിലും ഫ്രണ്ട്സിന് വേണ്ടി ആയിരിക്കുമെന്ന് ആരാണപ്പോ ആ ഫ്രണ്ട് ആ അത് ഞാൻ ചോദിച്ചില്ല ആരായാലും ഭാഗ്യമുള്ള ആളാ ആ ഫ്രണ്ട് അല്ലെങ്കിൽ ഇത്രയും ഉഗ്ര സാധനം കിട്ടില്ലായിരുന്നല്ലോ ഐ എം സോറി ഞാൻ വെറുതെ നിന്നെ മോഹിപ്പിച്ചു സോറിടാ ഹേയ് ഇറ്റ്സ് ഓക്കേ ടിനു എടാ ചക്രവർത്തി നീ അന്ന് എന്നോട് ചോദിച്ചില്ലേ അർജുനെയും ഗൗരിയും നമ്മൾ എങ്ങനെ അകത്തു വന്ന് അതിനുള്ള സമയമായടാ എങ്ങനെ ദാ മുറിയിൽ രാഹുൽ ഇരിപ്പുണ്ട് മനസ്സ് മുഴുവൻ അർജുനോടുള്ള അസൂയയും ദേഷ്യവും പകയുമായിട്ട് ഇതാണ് ഞാൻ കാത്തിരുന്ന നിമിഷം ഇപ്പൊ നമ്മളൊന്ന് ബുദ്ധിപൂർവം കളിച്ചാ അവരെ ശത്രുക്കളാക്കുന്നതോടൊപ്പം പരസ്പരം മത്സരിപ്പിക്കുകയും ചെയ്യാം അതായത് മച്ചാടായിട്ട് ഒഴിവാക്കിയെടുക്കാന്ന് അതെങ്ങനെ നീ അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് വന്നേ വെറുതെ പിള്ളേർ ഓരോന്ന് എഴുതി വെച്ചിരിക്കാ എന്ത് നീ വന്നേ ഒന്നുമില്ലെന്നേ നീ വാ പോവാ എന്താ എഴുതി വെച്ചിരിക്കാൻ നോക്കട്ടെ എടാ അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല നിന്റെ ഐറ്റമായ 400 മീറ്ററിൽ നിന്ന് അർജുൻ പിൻവാങ്ങിയത് നീ ഗൗരിയെ കൊണ്ട് പറയിച്ചിട്ടാണോ ഞാനോ ഗൗരിയെ കൊണ്ടോ അങ്ങനെയൊക്കെ അവിടെ എഴുതിയിരിക്കുന്നേ നെവർ മൈൻഡ് വാടാ പോവാ വന്നേ ചെല്ല് മാറി മാറി സഹോദരനെ രക്ഷിക്കാൻ സഹോദരിയുടെ പരാക്രമം Hey
നീ പറഞ്ഞിട്ടാണ് അർജുൻ മത്സരത്തിൽ നിന്ന് പിന്മാറിയത്? അത് ഏട്ടാ, ഐ വാണ്ട് ആൻ ആൻസർ, യെസ് ഓർ നോ. എന്റെ അനിയത്തിയായി പോയല്ലോ നീ, എല്ലാവരുടെ മുന്നിൽ എന്നെ ഒരു ഭീരുവാക്കിയില്ലേ? നിനക്ക് എങ്ങനെ ഇത് ചെയ്യാൻ തോന്നി രാഹുൽ? അത് പിന്നെ ഞാൻ സ്വയം, none of your business. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, shut your bloody mouth. നിനക്കെന്താ ഇവിടെ കാര്യം? അവൻ എന്ത് തെറ്റേട്ടാ നീ അവന്റെ മെക്കിട്ട് കയറുന്നത്? മതിയാസാനെ ആംഗളും ബംഗളയിലെ നാടങ്ങളെയൊക്കെ ചുണയുണ്ടെങ്കിൽ അജയ് മത്സരിച്ച് ചെയ്യിക്ക്. അതെ, ഈ പരാക്രമം ഒക്കെ മത്സരത്തിൽ കാണിക്കും. ആ, അത് തന്നെ ചെയ്യാൻ പോകുന്നത്. 400 മീറ്ററിൽ ഇവനെ ഞാൻ തോൽപ്പിച്ചിരിക്കും. എന്റെ പെങ്ങൾ പറഞ്ഞ കാര്യമായി എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് ഞാൻ തെളിയിക്കും. തോറ്റാലോ? നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യും, മറിച്ചായാൽ ഇവൻ ചെയ്യാം. ഗൗരി വിഷമിക്കണ്ട, അവൻ്റെ ഒരു ദേഷ്യത്തിന് പറഞ്ഞതേ ഉള്ളൂ. എല്ലാം ശരിയാവും, വിൽ ബി ഓൾ റൈറ്റ്. മച്ചാ, മച്ചയെ സമ്മതിച്ചു മച്ചാ. മച്ച പണി പറ്റിച്ച് കളഞ്ഞല്ലോ, ഇനി എന്താ പരിപാടി? അവര് മത്സരിക്കും, രാഹുൽ ജയിക്കും. രാഹുൽ പറയുന്ന അർജുൻ അനുസരിക്കും. അതായത് അർജുനോട് കോളേജ് വിട്ടു പോകാൻ രാഹുലിനെ കൊണ്ട് പറയിപ്പിക്കും. എന്നിട്ട് വേണം മച്ചയ്ക്ക് ഗൗരിയെ സ്വൈര്യമായിട്ടൊന്ന് പ്രേമിക്കാൻ അല്ലേ? പേടിക്കണ്ട, എല്ലാം ശരിയാവും. നീ കാണിച്ചത് ഒട്ടും ശരിയായില്ല. ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ നിനക്ക് സങ്കടം പറയാൻ. അവനോ ഒറ്റയ്ക്കിരുന്ന് എന്റെ കുഞ്ഞിപ്പോ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ തന്നെ ആരായി അർജുൻ? എങ്ങാണ്ടും കിടന്നിരുന്ന അവന് വേണ്ടി നിങ്ങൾ എന്തിനാ വഴക്കിടുന്നത്? എന്റെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ അടിച്ച് അവന്റെ കാലൊടിച്ചേനെ. കാലുണ്ടെങ്കിലല്ലേ ഓടത്തുള്ളൂ. ഗെയിംസ് ടീമിലെ ബെസ്റ്റ് പ്ലെയറും ക്യാപ്റ്റനും ഒക്കെയാണ് ഗൗരി. ആ കുട്ടി ഈ സമയത്ത് ഇങ്ങനെ മാറിക്കളഞ്ഞാലോ? ഇനി 10-12 ദിവസങ്ങളല്ലേ ഉള്ളൂ. ഇങ്ങനെ സില്ലിയായ കാര്യങ്ങളുടെ മേൽ ഗൗരി വരാതിരുന്നാൽ കോളേജിനുണ്ടാവുന്ന നഷ്ടത്തെ പറ്റി തനിക്ക് അറിയാവുന്നതല്ലേ? താൻ എന്താ ഒന്നും മിണ്ടാത്ത, തനിക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഗൗരിയെ വിളിച്ചോണ്ട് വരാം. രാഹുൽ വരണമെന്നില്ല. വേണ്ട സർ, ഞാൻ പറഞ്ഞിട്ടല്ല അവള് പോയത്. പക്ഷെ അവള് വരും. അവൾ എന്റെ അനിയത്തിയാണെങ്കിൽ ആരും വിളിക്കാതെ തന്നെ വരും. പപ്പാ, എല്ലാരും പറയുന്നു ഞാൻ ചെയ്തത് തെറ്റായി പോയെന്ന്. മോൾ എന്തുകൊണ്ടാ ഇത്രയും വിഷമിക്കുന്നതെന്ന് പപ്പയ്ക്കറിയാം. അർജുന്റെ അനിയന്റെ കാര്യം അറിയാവുന്നതുകൊണ്ടല്ലേ. എനിക്ക് വേണമെങ്കിൽ രാഹുലിനോട് ഇതേപ്പറ്റി പറഞ്ഞത് അവനെ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കാം. പക്ഷെ ഞാനങ്ങനെ പറയും? നിനക്കും അറിയാവുന്നതല്ലേ, രാഹുലിന്റെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ ആ റെക്കോർഡ്. അവര് മത്സരിക്കട്ടെ, കഴിവുള്ളയാൾ ജയിക്കട്ടെ. പിന്നെ ആര് ജയിച്ചാലും ആ വിജയം മോളുടെ കോളേജിനല്ലേ. അതല്ലേ ശരിയായ സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലേ? പപ്പ പറഞ്ഞത് നോക്കും, മനസ്സിലായി കാണുമല്ലോ. അർജുൻ, ഒരു ലെറ്റർ ഉണ്ട്. ഏട്ടന് കഴിഞ്ഞ ആഴ്ചയും ഏട്ടൻ്റെ കത്ത് കാണാഞ്ഞിട്ട് അമ്മയ്ക്ക് വലിയ വിഷമമായിരുന്നു. മത്സരം അടുത്തു വരികയില്ലേ, പ്രാക്ടീസിൻ്റെ തിരക്ക് കാരണം കത്തെഴുതാനൊന്നും ഏട്ടന് സമയം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. സാരമില്ല, ഞാൻ അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. ഏട്ടാ, സ്പോർട്സ് കൗൺസിലിൽ നിന്നും നമുക്ക് അനുകൂലമായ ലെറ്റർ വന്നു. ഏപ്രിൽ മാസത്തിൽ തന്നെ ചികിത്സയ്ക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഏട്ടന് സന്തോഷമായില്ലേ? ഏട്ടൻ്റെ ആഗ്രഹം പോലെ പങ്കെടുക്കുന്ന എല്ലാ ഐറ്റങ്ങളിലും ഒന്നാമനായി എൻ്റെ ഏട്ടൻ ചാമ്പ്യൻ ആകും. ആ വിജയം ഞങ്ങൾ ഇവിടെ ഇരുന്ന് കണ്ടോളാം. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഏട്ടനോടൊപ്പം ഉണ്ടാകും.
എന്റെ ഏട്ടനെ തോൽപ്പിക്കാൻ ഒരാൾക്കേ കഴിയൂ, ഏട്ടന് മാത്രം. അർജുനെ തോൽപ്പിക്കാൻ രാഹുലിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര വലുതാ അവന്റെ ലക്ഷ്യം. മച്ചാ, ആകെ പ്രശ്നമെന്ന് തോന്നണേ അവര് കട്ടക്കട്ടെ രണ്ടുപേരും ഒരേ സമയത്ത് ഫിനിഷ് ചെയ്യണേ. കുഞ്ഞവറ സാറ് പറയുന്ന നല്ല സ്റ്റാർട്ട് കിട്ടുന്നാണ് ജയിക്കുന്ന. അപ്പോ അർജുന്റെ സ്റ്റാർട്ടിംഗ് പിഴയ്ക്കണം. അവന്റെ തുടക്കം പിഴച്ചാ പിന്നെ രാഹുലിന് ജയിക്കാൻ എളുപ്പമാണ്. സോ മത്സരത്തിന് മുമ്പ് അർജുനെ മാനസികമായി തളർത്തിയിരിക്കണം. അത് നടക്കും മച്ചാ. യെസ്, ഹിയർ സ്റ്റാർട്സ് ദി കൗണ്ട് ഡൗൺ. ഗുഡ് മോർണിംഗ് സാർ. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യനാ, അതിന്റെ അഹങ്കാരം. പങ്കെടുത്ത ഒരു ഐറ്റത്തിനും അവന് ഇതുവരെ തോറ്റിട്ടില്ല. നമുക്കെന്താണ് പറ്റിയത് കുഞ്ഞവറ? ഇങ്ങനെയൊരു തിരിച്ചടി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ. സാറ് വിഷമിക്കരുത്, നാലഞ്ച് ഐറ്റങ്ങൾ ഇനിയും ബാക്കിയുണ്ടല്ലോ. എനിക്കുറപ്പാ നമ്മുടെ കുട്ടികൾ ഗെയിംസിൽ തോക്കില്ല. കോളേജ് വളരെ മുമ്പിലാണ്. വെൽ ഡൺ മൈ ബോയ്സ്, വെൽ ഡൺ. ഇതുവരെ ജയിക്കാതിരുന്ന ഗെയിംസ് നമ്മൾ നേടി. ഇനി അത്ലറ്റിക്സ് നത്തിങ് ടു വറി. ഈ കപ്പ് നമുക്ക് സ്വന്തം. യെസ്, വി ആർ ദി ബെസ്റ്റ്. എല്ലാ വർഷവും ഗെയിംസിലെങ്കിലും നമ്മൾ ജയിക്കുന്ന ഈ പ്രാവശ്യം അതും പോയി. സോ വാട്ട്, ഗെയിംസിൽ നേടാൻ കഴിയാഞ്ഞത് അത്ലറ്റിക്സിൽ നേടണം. 10 പോയിന്റ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ, അത് നേടാൻ ഇവർക്ക് കഴിയും. ആൻഡ് ഐ ആം വെരി ഷുവർ അബൌട്ട് ഇറ്റ്. എന്താ കുഞ്ഞുറ? ഷുവർ സർ, അവർ ഗെയിംസ് തട്ടിയെടുത്തെങ്കിൽ നമ്മൾ അത്ലറ്റിക്സ് പിടിക്കും, പിടിച്ചെടുത്തിരിക്കും. ആർ യു റെഡി? Yeah!
the state score for 100 meters final. അർജുന്റെ ആദ്യമായിട്ടാണ് What happened, man? You are second, not first. Arjun, ninnekal rendu point munnilana. I'm sorry, sir. Endana sambhavichathu enikku arilla. I'm totally unfit. Hey, cheer up, man. Inget ini 800 meter la nirleyilum nee thanne winner. Understand? ബാക്കിയുള്ളൂ 400 meters റിലേയും. ആ സെബാസ്റ്റ്യന് 3 ഐറ്റത്തിൽ 13 പോയിന്റ് ഉണ്ട്. ഇനി അവന് റിലേയും കൂടിയുണ്ട്. അർജുൻ ആണെങ്കിൽ 10 പോയിന്റേ ഉള്ളൂ. അതിനെന്താ, അർജുൻ 2 ഐറ്റം ബാക്കിയുണ്ടല്ലോ. അതെ, റിലേയും പിന്നെ നിന്റെ ചേട്ടന്റെ ഐറ്റം 400 മീറ്റേഴ്സും. അതാ അടുത്തത്. ഞാനിപ്പോ വരാം. മുമ്പായിരുന്നെങ്കിൽ എനിക്ക് പറയായിരുന്നു, എന്റെ അനിയത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നീ വാങ്ങിക്കൊടുത്ത സ്പൈക്സ് ഇട്ടോണ്ടാ അവൻ എനിക്കെതിരെ മത്സരിക്കുന്നത്. ഗൗരി ഉടൻ കാണുന്നില്ല. ഇന്നലെ രാത്രി ഉടൻ കരച്ചിലായിരുന്നു എന്ന് അവളുടെ ഫ്രണ്ട്സ് പറഞ്ഞു. ചിലപ്പോ ചേട്ടൻ തോക്കുന്നു പിടിച്ചിട്ടായിരിക്കും അല്ലേ. ഇല്ല അർജുൻ, അവിടെ എങ്ങും ഇല്ല. ഞാൻ നോക്കിയതാ. ഇനിയിപ്പോ എവിടെ പോയതായിരിക്കും. അറ്റ്ലസ്, പ്ലീസ് ലൈൻ അപ്പ്. യു കാരി ഓൺ, ഓൾ ദി ബെസ്റ്റ്. ഞാനും നോക്കിട്ട് വരട്ടെ.
സ്റ്റാർട്ടിംഗ് പേടിക്കും കണ്ടോ നമ്മൾ തമ്മിൽ ഒരു ബെറ്റ് ഉണ്ടായിരുന്നു ജയിച്ചയാൾ പറയുന്ന തോറ്റയാൾ കേൾക്കണമെന്ന് പറഞ്ഞോളൂ കൺഗ്രാറ്റ്സ് ഡയലോഗ് മാറിയ എനിക്ക് വേണ്ടി തോറ്റു തന്നു അല്ലേ തോൽക്കാൻ വേണ്ടി ഞാൻ ഓടിയിട്ടില്ല പക്ഷേ ഓട്ടത്തിനിടയിൽ എപ്പോഴും ഏട്ടനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പെങ്ങളുടെ മുഖം എൻ്റെ മനസ്സിൽ മിന്നി മറിഞ്ഞു ആ ഒരു സെക്കൻഡിൻ്റെ ബലത്തിലാ നിങ്ങൾ ജയിച്ചത് മച്ചാൻ ഐഡിയാസ് ഒക്കെ സൂപ്പർ ആയിരുന്നു ഒരു ഗുണമില്ലൊന്നും ഇപ്പൊ മനസ്സിലായി ഇനി മച്ചാന് ഗൗരിയുടെയും അർജുന്റെയും കല്യാണത്തിന് ബിരിയാണി ഇന്നാലോ മച്ചാ സംഗതി അറിഞ്ഞോ അർജുൻ ചാമ്പ്യൻ ആവാൻ പോവാ ഇനി ഒരൊറ്റ ഐറ്റമേ ബാക്കിയുള്ളൂ 4x400 മീറ്ററിലെ അത് വിജയിച്ചാൽ നമ്മുടെ കോളേജിന് ചാമ്പ്യൻഷിപ്പ് കിട്ടും അതോടെ അർജുൻ ചാമ്പ്യൻ ആവും അവൻ ചാമ്പ്യൻ ആവില്ല മത്സരിച്ചാലല്ലേ ചാമ്പ്യൻ ആവും വേണ്ട മച്ചാ നമ്മുടെ കോളേജിനെ തോൽപ്പിച്ചിട്ട് നമുക്ക് അവനെ തോൽപ്പിക്കണ്ട അതേ മച്ചാ നമുക്ക് നമ്മുടെ കോളേജല്ലേ വലുത് വല്ല തരിയടയും കാണിച്ച കോളേജ് കാലൂത്താൻ പറ്റില്ല പിന്നെ സംഗതി സീരിയസ് ആവും Yes, you are right. നമുക്ക് നമ്മുടെ കോളേജ് അവലത്. ആ ഞാൻ റിലേക്ക് റെഡി ആവട്ടെ. ഓക്കേടാ. വരട്ടെ. ഹേ. ഷിറ്റ്. BCM കോളേജ്. ബ്ലഡി ഹെൽ. എപ്പോഴും നമ്മോട് തോറ്റിരുന്ന അവന്മാർ നമുക്കൊപ്പം. ഈ റിലേയിൽ നമ്മൾ എന്തു വില കൊടുത്തും ജയിച്ചിരിക്കണം. സബാസ്റ്റേൻ. അർജുൻ അവൻ ചാമ്പ്യൻ ആയാൽ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഡു ഇറ്റ്. ഞാൻ അട്ടിനു. നിനക്ക് ചെറിയൊരു പണിയുണ്ട്. ഈ മീറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഓവറോൾ ചാമ്പ്യൻഷിപ്പും ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പും ഒരു കോളേജിന് ലഭിക്കുകയാണ് 4x400 മീറ്റേഴ്സിലെ കൂടി ജയിച്ചാൽ BCM കോളേജ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്നതോടൊപ്പം അതേ കോളേജിലെ അർജുൻ ഇൻഡിവിജ്വൽ ചാമ്പ്യനുമാകുന്നതാണ് അതുപോലെ RV കോളേജിലെ ചാമ്പ്യൻഷിപ്പ് ലഭിച്ചാൽ പ്രസ്തുത കോളേജിലെ സെബാസ്റ്റ്യൻ ചാമ്പ്യൻ ആകുന്നതാണ് ഏയ് ആരാ എന്താ പ്രശ്നം ഒരു പ്രശ്നമില്ല നീയാടാ പ്രശ്നം ഈ ഇന്റർ കോളേജിയേറ്റ് മീറ്റിൽ സമ്മാനദാനം നിർവഹിക്കാനായി എത്തിച്ചേർന്നിട്ടുള്ള ഒളിമ്പ്യൻ ശ്രീമതി ഷൈനി വിൽസനെയും ഒപ്പം ഗുഡ്വേയുടെ MD ശ്രീ രജീന്ദ്രനെയും ഞങ്ങൾ ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു This is the first call for 4x400 meters relay. Oh my god. Come on, get ready. എവിടെ ചിന്നു അർജുനും അവരിതിന് എത്തിയില്ലേ വായി നോക്കി കഥ പോയി നോക്കണോ Come on, fast! Come on, get ready! അവരെ കാണാനല്ല സാർ ഇവിടെ മുഴുവൻ നോക്കി ഇവൻ ഇത് എവിടെ പോയി കിടക്കുന്നു എടോ സെക്കൻഡ് ഗോൾ ആയടോ
അവനില്ലാതെങ്ങനാടോ? അവനല്ലേ നമ്മുടെ തുറുപ്പ് ചീട്ട്. സർ, സമയത്ത് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കോളേജ് ഡിസ്ക്വാളിഫൈ ആവും. ശരിയാ സർ, നമ്മൾ ഇനിയും വൈകിയാൽ. പേടിക്കാനൊന്നുമില്ല, സബ്സ്റ്റിറ്റ്യൂട്ടിനെ ഇറക്കണ്ട, അർജുൻ വരുന്നുണ്ട്. സബ്സ്റ്റിറ്റ്യൂട്ട് വേണ്ട സാർ, അർജുൻ വന്നു. അർജുന്റെ കാലിലെന്താ പറ്റിയല്ലോ? അർജുൻ കാലിലെന്താ പറ്റി? ഒന്ന് വീണതാ. Athletes, please line up. Okay, best of luck. On your mark. Thank you.
ഏട്ടാ കം ഓൺ കം ഓൺ We'll be right back.